വേദിയിലിരിക്കുന്ന അപർണ, അഞ്ജിത് സാർ, സാർ നമ്മുടെ പ്രിയപ്പെട്ട ആക്ട്രസ് പേളി ചേച്ചിയുടെ, പേളി മോളുടെ അച്ഛൻ, പിന്നെ എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല, എൻ്റെ ഫൗണ്ടേഴ്സ് ആയിട്ടുള്ള എല്ലാവരും, ഒപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം. എന്നെ ഈ ഒരു ചടങ്ങിലേക്ക് വിളിച്ചിരിക്കുന്നത് എൻ്റെ കോ ആക്ട്രസും കൂടി ആയിട്ടുള്ള ശോഭ. ഞങ്ങൾ, എനിക്ക് മിന്നാമിനങ്ങ് ദ ഫയർഫ്ലൈ എന്ന് പറഞ്ഞിട്ടുള്ള നാഷണൽ അവാർഡ് കിട്ടിയ എൻ്റെ സിനിമയിൽ എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള പരിചയമാണ്. അന്ന് മുതൽ ഇന്ന് വരെ ആ ഒരു സൗഹൃദം സൂക്ഷിച്ച് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്, സിസ്റ്ററിനെ പോലെയുള്ള അപ്പുവിൻ്റെ, അപർണയുടെ ഇങ്ങനെ ഒരു ഒരു പുതിയൊരു സംരംഭത്തിന് വേണ്ടിയിട്ട് ഗസ്റ്റായിട്ട് വരണമെന്ന് പറഞ്ഞപ്പോൾ ഏറെ സന്തോഷത്തോടു കൂടിയിട്ട് ഇവിടെ വരാൻ സാധിച്ചു. അതിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്. പക്ഷെ ഞാൻ ആലോചിച്ചു, ഈ സ്പീക്ക് എന്നുള്ള ഈ ഒരു ചടങ്ങിലേക്ക് ഞാൻ എത്രത്തോളം ആപ്റ്റാണ് എന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു എനിക്കൊരു അരമണിക്കൂർ നിർത്താതെ ഇംഗ്ലീഷൊക്കെ പറയാൻ പറഞ്ഞാൽ ഞാൻ കുടുങ്ങി പോകട്ടോ. ഇനി അവിടെ വരുന്ന സമയത്ത് ഇനി ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെയുള്ള ഒരാളെ തന്നെയാണ് വേണ്ടത് എന്ന് പറഞ്ഞു. ഇപ്പം ഇറങ്ങിയിട്ടുള്ള ARM എന്ന് പറഞ്ഞിട്ടുള്ള, അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ സ്കൂളിൽ നരിക്കുനിയിലാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾ 7-ാം ക്ലാസ് വരെ സോഷ്യൽ സ്റ്റഡീസിൻ്റെ സാറ് തന്നെയാണ് ഇംഗ്ലീഷും വന്ന് പഠിപ്പിക്കുക. അപ്പോൾ സാറ് ചോദിക്കുന്നത് ഇംഗ്ലീഷ് വേണോ സോഷ്യൽ വേണോ, അപ്പോൾ ഞങ്ങൾ എല്ലാവരും സോഷ്യൽ മതി എന്ന് പറഞ്ഞിട്ടാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ അത് ആ ഒരു ഭാഷയോടുള്ള ഒരു പ്രശ്നം. പിന്നെ നമ്മളെപ്പോഴും 10th വരെയുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചോദ്യത്തിന് ഉത്തരം മാത്രം കാണാതെ പഠിച്ചിട്ട് പോയിട്ട് എഴുതുന്ന ഒരു പരിപാടിയാണ്. ഗ്രാമറൊന്നും ഞങ്ങൾ ചിന്തിക്കുകയില്ല. അതിനുശേഷം പിന്നെ നമ്മുടെ ഒരു പ്രൊഫഷനിലേക്കൊക്കെ ഇറങ്ങി നമ്മൾ ആളുകളുമായിട്ട് സംസാരിക്കാനും ഇതൊക്കെ ചെയ്യുമ്പോഴാണ് കമ്മ്യൂണിക്കേഷൻ എത്രത്തോളം വേണ്ട ഒരു കാര്യമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ദൈവാധീനം കൊണ്ട് ഞാൻ പഠിച്ചത് തിയേറ്ററും ഭരതനാട്യവും ഒക്കെ ആയിരുന്നു. അപ്പം തിയേറ്റർ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭാഷ പോലും ഇല്ലാതെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു അവസ്ഥ. എനിക്കൊരു ഒരു ഭാഷയിൽ ഒരു 10 വാക്കൊക്കെ മതി ആരോടെങ്കിലും സംസാരിച്ച് പിടിച്ച് നിൽക്കണം എന്നുണ്ടെങ്കിൽ. പക്ഷെ ഞാൻ പറഞ്ഞു ഇവിടെ 100 പേരെയാണെന്നല്ലേ പേരെ ഇവർ സെലക്ട് ചെയ്ത് പഠിപ്പിക്കുന്നുണ്ട്. അത് 101 ആക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ ഞാൻ വരുള്ളൂ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്നോട് പറഞ്ഞ് ഞാൻ UK സ്റ്റൈലില് സുഴബീനെ പഠിപ്പിക്കാം എന്നാണ് അപർണ പറഞ്ഞിരിക്കുന്നത്. അപ്പോഴാണ് ഈ അടുത്ത് കഴിഞ്ഞ മാസം ഞാൻ UK വരെ ഒന്ന് പോയി. 2 ദിവസം കൊണ്ടുള്ള സൂപ്പർ ഫാസ്റ്റ് വിസയിൽ എടുത്തിട്ടൊക്കെയാണ് ഞാൻ പോകുന്നത്. അപ്പം അവിടെ എത്തിയപ്പം ടൊവിനോയും അതുപോലെ ഞങ്ങളുടെ ഡയറക്ടറായിട്ടുള്ള ജിതിനും 2 ദിവസം മുമ്പേ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. നേരെ ഡബ്ലിൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നത്. അത് നമുക്ക് മാഞ്ചസ്റ്ററിൽ ഇറങ്ങിയിട്ട് ഹീത്രു എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് വേണം അവിടേക്ക് പോകാൻ. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ എമിഗ്രേഷനിൽ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഖത്തറിന്ന് മാറിയതോടുകൂടി തന്നെ പിന്നെ ഒരു ഒരു ഇന്ത്യൻ ഫേസ് പോലും ഞാൻ കാണുന്നില്ല. അങ്ങനെ അവിടെ പോയി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇനി അടുത്തത് ഞാനായിരിക്കും. അപ്പോൾ അവിടെ എത്തുമ്പോൾ അവരെന്തൊക്കെയാണ് ചോദിക്കുക എന്നൊന്നും നമുക്കറിയില്ലല്ലോ. ഞാൻ ചുറ്റുപാടിൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കി. ഇപ്പോൾ മലയാളീസൊന്നും അവിടെ ആരെയും ഞാൻ കാണുന്നില്ല. അപ്പോൾ എനിക്ക് കുറച്ച് ധൈര്യം വന്നു. സാധാരണ അങ്ങനെയാണല്ലോ, നമുക്ക് ഇവിടുന്ന് ഫ്ലൈറ്റ് കയറി കഴിയുമ്പോഴാണ് നമ്മളുടെ ഭാഷയൊക്കെ എത്രത്തോളം നമ്മളുടെ തലയ്ക്ക് അകത്തുണ്ട് എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെടല് അപ്പോഴാണ്. അപ്പം ഞാൻ അവിടെ എത്തി. എനിക്ക് ഓക്കെ, ഇനി എന്ത് വന്നാലും നേരിടുക, അല്ലാതെ വേറെ നിവൃത്തിയില്ല എന്നുള്ള രീതിയിൽ അവിടെ ചെന്നപ്പം എന്നോട് അവർ ചോദിച്ചു നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ, സ്ത്രീനെ കാണാൻ കുറച്ച് ഗുണ്ടുവൊക്കെയാണ്. പക്ഷെ അവരെന്നോട് ചോദിച്ചു ഇപ്പം നിങ്ങൾ നോക്കിയില്ലേ, അതേപോലെ ഞാനിങ്ങനെ അവിടെ നിന്ന് അതൊന്നും കൂടെ ചോദിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ഇങ്ങനെ വിചാരിച്ചത്. അപ്പം എന്നെ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ എക്സ്പ്രഷൻ ഇങ്ങനെയൊക്കെ നിൽക്കുന്നു അറിയാതെ പറഞ്ഞു അക്ഷരസ്ഫുടായിട്ട് പറയണ്ടേ, എന്നാലല്ലേ എനിക്ക് മനസ്സിലാവും അങ്ങനെ. അപ്പൊ അവര് ഞാൻ വേറെ എന്താ പറഞ്ഞതാണ് മനസ്സിലായി ചിരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ മൂവി പ്രൊമോഷന് വേണ്ടിയിട്ട് ആണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. ഫോർ മൂവി പ്രൊമോഷൻ പറഞ്ഞു. ഓ യു ആക്ട്രസ്? ഞാൻ പറഞ്ഞു ഹോളിവുഡ്. അപ്പൊ എനിക്ക് സ്വന്തമായിട്ടൊരു അഭിമാനം തോന്നി. ഹോളിവുഡിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നോ, ഐ മീൻ ഇന്ത്യൻ ആക്ട്രസ് എന്ന് പറഞ്ഞു. ഓ ബോളിവുഡ്? അപ്പൊ അവർക്ക് അതിനെപ്പറ്റിയൊക്കെ കുറച്ചൊക്കെ അറിയാമെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ബോളിവുഡിൽ പക്ഷെ ഞാൻ അഭിനയിച്ചിട്ടില്ല, പക്ഷെ ARM എന്ന സിനിമ എല്ലാ ഭാഷയിലും വരുന്നോണ്ട് ഞാൻ തെറ്റി. യാ, ബോളിവുഡ്, കോളിവുഡ്, സാൻഡൽവുഡ്,
ആൻഡ് ബോളിവുഡ് എന്നാണ്. ഞാൻ ചുറ്റിനും നോക്കി, വേറെ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. അപ്പോൾ അവർ ഫ്ലാറ്റ്. അപ്പോൾ പിന്നെ പിന്നെ ഞാൻ ചോദിച്ചു, യു നോ പ്രണവ് മുഖർജി? അവർക്ക് അറിയില്ല ഞാൻ അപ്പോൾ ആക്ട്രസ് ആണെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അവർ ചിരിച്ച് രണ്ട് സീൽ അടിച്ചു തന്നിട്ടാണ് എനിക്ക് പോയത്. അത് എന്തിനാണ് അടിച്ചതെന്ന് മനസ്സിലായില്ല. ഇനി എനിക്ക് ഞാൻ അപ്പോൾ അവരോട് പറഞ്ഞു, യുവർ യു കെ ആക്സെൻറ്റ് ഇസ് അമേസിംഗ് എന്ന്. അപ്പോഴാണ് അവർ ചിരിച്ചിട്ട് രണ്ട് സീലൊക്കെ അടിച്ചിട്ട് എന്നെ വിട്ടു. പിന്നെ അവിടെ എത്തിയതോട് കൂടിയിട്ട് നമുക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആയി. പിന്നെ അവിടുന്ന് അങ്ങോട്ട് നമ്മൾ പറഞ്ഞു തുടങ്ങും. ഇപ്പോൾ ഇന്ന് ശ്യാംകുമാർ സർ ഇവിടെ വന്ന് സംസാരിച്ച സമയത്ത് പറഞ്ഞു, ഞാൻ എനിക്ക് ഭയങ്കര നെർവസ് ആയിട്ട് എനിക്ക് ഞാൻ ഇതുവരെ ഭയങ്കര കോൺഫിഡൻസോട് കൂടിയിട്ട് നിൽക്കുകയായിരുന്നു, പക്ഷെ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളെല്ലാവരെയും കൂടി നോക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് നെർവസ് ആയിരുന്നു. ഇത് തന്നെയാണ് പലപ്പോഴും നമുക്കും പറ്റാറ്, ഇങ്ങോട്ടേക്ക് വരുന്ന കണ്ണുകളെ നമുക്ക് നേരിടാനുള്ള ഒരു കോൺഫിഡൻസ്, അതാണ് പലപ്പോഴും നമുക്ക് പറ്റാതെ പോവാറ്. അപ്പം അത് നമ്മൾ ലാംഗ്വേജ് സംസാരിക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു പുതിയൊരു വേദിയിൽ നമ്മൾ നിന്ന് സംസാരിക്കുമ്പോഴും ഒക്കെ നമ്മളെ ബാധിക്കുന്ന ആ ഒരു കോൺഫിഡൻസ് ആണ്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് കൂട്ടി നമ്മളുടെ ഒരു ലാംഗ്വേജിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എല്ലാത്തരം ടെക്നോളജിയും അല്ലെ, പുതിയൊരു AI ടെക്നോളജിയോട് കൂടിയിട്ട് ഞങ്ങൾ എല്ലാവരെയും വളരെ ഫ്ലുവൻ്റ് ആയിട്ട്. ഇപ്പോൾ ഇവർ 3-ാം വയസ്സ് മുതൽ 15-ാം വയസ്സ് വരെ കേരളത്തിൽ നിന്നതുകൊണ്ട് ചടപട ചടപടയെന്ന് നമ്മൾ മലയാളം പറയുന്ന കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര അത്ഭുതമാണ്. അതുപോലെ ഞാനൊന്ന് കുറച്ച് കാലം നിങ്ങളുടെ നാട്ടിലൊക്കെ പോയിട്ട് നിൽക്കണമെന്നാണ് തോന്നുന്നത്. പക്ഷെ അതിൻ്റെ ആവശ്യം വരുന്നില്ല, അവിടുന്ന് തന്നെ വന്നിട്ട് നമ്മളെ ലാംഗ്വേജ് വളരെ നല്ല രീതിയിൽ പഠിപ്പിച്ച് മിടുക്കിയാക്കി ഇനി ഈ സ്പീക്ക് AIയുടെ വരും വർഷങ്ങളിലുള്ള ഉദ്ഘാടന വേദികളിലൊക്കെ പങ്കെടുത്ത് ഞാനും സംസാരിക്കുന്നതായിരിക്കും. ഓക്കെ, സംസാരിപ്പിക്കണം എന്നുള്ളതാണ് ഒരു ചാലഞ്ചായിട്ട് ഏറ്റെടുക്കേണ്ടത്. അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് നമ്മൾക്ക് എല്ലാവർക്കും ഈ ഒരു പല ലാംഗ്വേജ്, ഇപ്പോൾ ഹിന്ദി ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ തമിഴാണെങ്കിലും ഒക്കെ ഏത് തരം ലാംഗ്വേജ് ആണെങ്കിലും നമുക്ക് അത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഒരു കോൺഫിഡൻസ് കൂടും. പക്ഷെ ആ കോൺഫിഡൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമ്മളെ ഒരു വളരെ എന്താ പറയുക നല്ല ടീച്ചേഴ്സിൻ്റെ അല്ലെങ്കിൽ ട്രെയിനേഴ്സിൻ്റെ ഇടയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ അത് നമുക്ക് ലഭിക്കുകയുള്ളൂ. അതിന് സ്പീക്ക് AI ഒരു തുടക്കമാവട്ടെ. കൂടുതൽ വീഡിയോസിനായി B4 Place ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.